കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗരഗ്രാമതാരിണേ. നമ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. നമ്മള് 7ാമത്തെ അധ്യായം ഇന്നലെ പഠിച്ചു. ഭഗവാൻ ഈ പ്രപഞ്ച വസ്തുക്കളില് എല്ലാം നമുക്ക് അറിയാൻ സാധിക്കുകയാണ് അല്ലെ. എല്ലാത്തിലും നമ്മൾ ഫീൽ ചെയ്യാണ് ഭഗവാനെ. ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദത്തിലെ ഓങ്കാരം, ആകാശത്തിന്റെ ശബ്ദം, അതുപോലെ മനുഷ്യരുടെ പൗരുഷം, തേജസ്വികളുടെ തേജസ് എല്ലാം ഭഗവാനാണ്. അപ്പോ ഭഗവാനെ ആശ്രയിച്ചാല് നമുക്ക് മായയെ ജയിക്കാം എന്ന് കണ്ടു. പിന്നെ ഭഗവാനെ ഭജിക്കുന്നതും അന്യദേവതകളെ ഭജിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസങ്ങള് നമ്മൾ മനസ്സിലാക്കി. ഇനി ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ജീവന്റെ ഗതി എന്താണ് എന്നാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു ഭഗവാൻ പറഞ്ഞു. അപ്പോ അചഞ്ചല ഭക്തിയോടെ വേണം നമ്മൾ അല്ലേ സാധന ചെയ്യാൻ. അങ്ങനെ സാധന ചെയ്തു വന്ന ഒരാള് മരണവേളയില് ഭഗവാനെ സ്മരിക്കുക വഴി ഈ ഭൗതിക ലോകങ്ങൾക്ക് അപ്പുറമുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും എന്ന് ഭഗവാൻ ഇവിടെ വിവരിക്കുകയാണ്. ഒരു ചോദ്യം എല്ലാവരോടുമായിട്ട് ചോദിക്കട്ടെ. ഓരോ ജീവിയും ജനിച്ചു കഴിഞ്ഞാല് ഒരു പരീക്ഷ അഭിമുഖീകരിച്ചേ പറ്റുള്ളൂ. ഏതാണ് ആ പരീക്ഷ പറയാമോ? മരണം. മൃത്യു എന്നാണ് ആ പരീക്ഷയുടെ പേര്. അതിന്ന് ആർക്കും മോചനമില്ല അല്ലേ. ജീവൻ മരണമില്ലാത്തതാണ്. മൃത്യു എന്ന് പറയണത് ജീവന്റെ ഒരു ടെമ്പററി ഹോൾട്ടാണ്. ജീവന് മൃത്യു വേറൊരു ശരീരം കിട്ടണ വരെ ഒരു ഹോൾട്ട്. അപ്പോ ജന്മ, മൃത്യു, ജരാവ്യാധി,
ഇതൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. മരണം അനിവാര്യമാണ്, എല്ലാവർക്കും ഉണ്ടാവും അത്. ഒരു ഹാപ്പനിങ് പറയാം. ഒരു അമ്മയുടെ ഒരു ചെറിയ മകനാണ്, ചെറുപ്പത്തിലെ കുട്ടി മരിക്കുകയാണ്. നമുക്കറിയാം ആ അമ്മയ്ക്ക് താങ്ങാനാവാത്തത് തന്നെയാണ്. അപ്പോ പറഞ്ഞു ഞാനും മരിക്കും എന്നായി. അങ്ങനെ പലരും ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചു, ഫലം ഉണ്ടായില്ല. പിന്നെ പ്രതീക്ഷയാണ് അമ്മയ്ക്ക്, അല്ലേ അമ്മയ്ക്ക് ഉണ്ടാവുക. അപ്പൊ ഒരാള് പറഞ്ഞു അടുത്ത് തന്നെ ഒരു സന്യാസി ഉണ്ട്, ഒരു മാർഗം കാട്ടിത്തരും, അവിടെ ചെല്ലൂ എന്ന് പറയാണ്. ഉടനെ അവിടേക്ക് ഓടി. അപ്പൊ സന്യാസി പറഞ്ഞു കേട്ടിട്ട്, വഴിയുണ്ടല്ലോ, ഒരു പിടി അരി വേണം എന്ന് പറഞ്ഞു. അപ്പോ പറഞ്ഞു അതിനാണോ പ്രയാസം എന്ന്? അതല്ല, ഭിക്ഷ എടുത്ത് കൊണ്ടുവരണം ഒരു പിടി അരി. അതെങ്ങനെയുള്ള വീടുകളിൽ നിന്നായിരിക്കണം? ഇതുവരെ മരണം ഉണ്ടായിട്ടില്ലാത്ത വീട്ടിൽ നിന്ന് വേണം അത് കൊണ്ടുവരാൻ. സ്ത്രീ രാവിലെ തന്നെ പോയി. അതിനാണോ പ്രയാസം എന്നുള്ള മട്ടില് ഓരോരോ വീടുകളില് ചെല്ലാണ്. ഒരു പിടി അരി ചോദിച്ചപ്പോ എല്ലാരും കൊടുക്കാൻ തയ്യാറാണ്, അല്ലെ? അപ്പോ ചോദിക്കാണ് ഇവിടെ മരണമൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോഴെല്ലാവരും പറഞ്ഞു എന്റെ മുത്തച്ഛൻ, എന്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങള് അവരൊക്കെ മരിച്ചിട്ടുണ്ട്. ഓരോ വീട്ടിലും അതാണ് മറുപടി. അങ്ങനെ നേരെ ഇരുട്ടി. ആ സ്ത്രീ എല്ലാ വീട്ടുകളിലും പോയി നിരാശയോടെ സന്യാസിയുടെ അടുത്തേക്ക് തിരിച്ചെത്താണ്. സന്യാസി ചോദിച്ചു ഒരു പിടി അരി കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീക്ക് മനസ്സിലായി മരണം എന്നുള്ള അപ്രിയ സത്യം അതെല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ 8-ാം അധ്യായം തുടങ്ങുന്നതും ഇവിടെ അർജുനന്റെ ചോദ്യത്തോടെ തന്നെയാണ്. അപ്പൊ ശിഷ്യൻ ഇങ്ങനെ സംശയം ഉന്നയിക്കുന്നത് ഗുരുവിനും ഇഷ്ടം തന്നെ ആയിരിക്കും, അല്ലെ? ബുദ്ധിയുള്ള ആ ശിഷ്യരാണ് സംശയാലുക്കളാവുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രശ്നം ഉന്നയിച്ചു കൊണ്ടിരിക്കും, അല്ലേ? 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ഒരു ചോദ്യ പരമ്പര തന്നെയാണ് ഈ ശ്ലോകത്തിലൂടെ അർജുനൻ എല്ലാത്തിനെ കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുകയാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞ അക്ഷരമായതാണ്, നാശമില്ലാത്തതാണ്. ജീവാത്മാവ് അതാണ്, അല്ലെ? നാശമില്ലാത്തത്, ശരീരം നശിക്കുന്നതാണ്. പരമമായ നിരപേക്ഷ തത്വത്തെയാണ് ബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് എന്ന് ഭാഗവതം പറയുന്നുണ്ട്. ഇതിനു പുറമെ ജീവൻ എന്ന വ്യക്തിഗത ആത്മാവും ബ്രഹ്മം എന്ന് തന്നെയാണ് വിളിക്കപ്പെടുക. വൈദിക നിഘണ്ടു അനുസരിച്ചിട്ട് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കൊക്കെ ആത്മാവ് എന്ന് തന്നെയാണ്, എന്നുള്ള പേര് അനുയോജ്യമാണ് എന്നാണ്. അപ്പൊ അർജുനൻ ഇവിടെ പുരുഷോത്തമ എന്നാണ് ഭഗവാനെ വിളിച്ചിരിക്കുന്നത്, സംബോധന ചെയ്തിരിക്കുന്നത്. എന്താണ്? തന്റെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാനുള്ള ആ പരമാധികാരി ഭഗവാൻ തന്നെയാണ്. അതാണ് ഇവിടെ വ്യഞ്ചിപ്പിച്ചത്. നിങ്ങൾക്ക് ഇവിടെ പുറത്തുനിന്നുള്ള ഡിസ്റ്റർബൻസ്, സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് കേൾക്കുന്നുണ്ടോ? ഇല്ല മാതാജി. ഓക്കെ, കേൾക്കാമോ? ഇവിടെ പുറത്ത് ഇവിടെയാണ് എന്റെ ഇവിടെ പുറത്തൊരു സൗണ്ട് വരുന്നുണ്ടേ, അതാ ഞാൻ ചോദിച്ചേ. ഇല്ല കുഴപ്പമില്ല മാതാജി, കേൾക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ 2-ാമത്തെ ശ്ലോകം. അധീയജ്ഞ കഥം കോത്ര തേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? പ്രയാണകാലേ എന്നാ പറഞ്ഞത്, അല്ലെ? അന്ത്യഘട്ടത്തില്, മരണവേളയില് എന്നാണ്. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന ആ കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലാണത്രേ. പരമഭക്തനായിട്ടുള്ള കുലശേഖര രാജാവ് പ്രാർത്ഥിക്കണത് എങ്ങനെയാണ്? ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഉടനെ മരിച്ചോട്ടെ, അതാണ് ഉത്തമം. എന്നാൽ എന്റെ മനസ്സാകുന്ന ഈ ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാൻ സാധിക്കും.
ഒരു ജലപക്ഷിയായിട്ടുള്ള ഹംസം അതിന് താമരപ്പൂക്കളിൽ രമിക്കാനാണ് താല്പര്യം ഉണ്ടാവുക. അപ്പൊ ഭഗവാന്റെ ആ പാദമാകുന്ന താമരപ്പൂക്കള് അവിടെ അതിനെന്തു വേണം? സ്വാസ്ഥ്യവും ആരോഗ്യവും ഇല്ലാതെ ആവുന്ന വേളയില് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിലോ അല്ലേ? അപ്പൊ അതിന് പറയാണ് മഹാരാജാവ് കുലശേഖരൻ പ്രാർത്ഥിക്കുകയാണ്, ഇപ്പൊ തന്നെ ഈ ആരോഗ്യമുള്ള വേളയിൽ തന്നെ ഞാൻ മരിച്ചോട്ടെ. അപ്പോഴാണ് എൻ്റെ ഈ ജലപക്ഷി പോലെയുള്ള ആ മനസ്സാകുന്ന ഈ ജീവനാകുന്ന ഹംസത്തിന് അങ്ങയുടെ ആ താമര പോലുള്ള ആ പാദങ്ങളിൽ രമിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഞാന് ആരോഗ്യമുള്ളപ്പോഴാണ് മരിക്കേണ്ടത്. അല്ലാതെ വ്യാധികളൊക്കെ വന്ന് കിടപ്പിലായി ഓർമ്മ നശിച്ച് അങ്ങനെയല്ല മരിക്കാൻ ഇച്ഛിക്കുന്നത് ഭക്തര്. അപ്പോ മരണസമയം എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നു? അത് വളരെ പ്രധാനമുള്ളതാണ്. വീടിനെ കുറിച്ചാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിൽ തന്നെ വീണ്ടും വരേണ്ടതായിട്ട് വരും. മനുഷ്യനായി തന്നെ ആവണമെന്നില്ല. പട്ടിയോ പാറ്റയോ എന്ത് വേണമെങ്കിലും ആയിട്ട് നമുക്ക് ആ വീട്ടിൽ തന്നെ ജനിക്കാം. നമ്മുടെ ആഗ്രഹം അതായിരുന്നു മരണവേളയില് അല്ലേ? പ്രയാണകാലേ എന്നാണ്. അപ്പൊ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാൻ നമ്മള് ഇപ്പൊ തുടങ്ങിയ ആദ്യം മുതലേ നമ്മൾ ശീലിക്കണം. അപ്പൊ ജീവിതകാലം മുഴുവനുള്ള ആ പരിശീലനം കൊണ്ടേ മരണവേളയിൽ ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ഭഗവാൻ എന്ന് പറഞ്ഞാല് പുതിയൊരാളല്ല, നമുക്ക് ആദ്യമേ അറിയാം. നമ്മുടെ ഈ ജീവിതയാത്ര തുടങ്ങിയിട്ട് ഒരുപാട് ജന്മങ്ങളായിരിക്കണു. അന്ന് മുതലേ നിത്യബന്ധുവായിട്ടുള്ളത് ഭഗവാനാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ആ ബന്ധുവിനെ മറന്നുപോയി. അതാണ് അങ്ങനെ നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ തുടരുന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ ഈ ഓർമ്മയൊക്കെ ഒന്ന് പുതുക്കിയെടുക്കണം അല്ലേ? എന്താ അതിന് ചെയ്യാ? ഹരേ കൃഷ്ണ മഹാമന്ത്രം പരിശീലിച്ചുകൊണ്ട് ചെവി, നാവ്, മനസ്സ് ഇത് മൂന്നും എൻഗേജ്ഡ് ആണ് അല്ലെ? മന്ത്രജപം നമ്മൾ ചൊല്ലുമ്പോൾ ചെവിക്ക് അത് കേൾക്കാൻ പറ്റും അല്ലെ? മനസ്സിൽ ഭഗവാനെ ഓർക്കാൻ പറ്റും. അങ്ങനെ നമ്മള് ആ ഭഗവാന് മറന്നുപോയിട്ടുള്ള ആ ബന്ധം ഉണ്ടല്ലോ, അത് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം നമ്മള്. കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ അഷ്ടാംഗ യോഗയെ പറ്റിയിട്ട് പറഞ്ഞു. അതൊരു ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. സാധാരണക്കാർക്ക് ഒന്നും അത് സ്ഥാപിച്ചെടുക്കാൻ അത്രയ്ക്ക് എളുപ്പമല്ല അല്ലെ സാധിക്കാന്. അപ്പൊ അതുകൊണ്ട് ഭഗവാനോ ഒരു എളുപ്പ വഴിയും പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? ഈസി പ്രോസസ് എന്താണ്? ഭക്തിയോഗം. തുടരെ മന്ത്രജപം എളുപ്പമാർഗാണ് അല്ലെ? അതിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടോ? എന്തെങ്കിലും ചെലവുണ്ടോ? ഒന്നുമില്ല അല്ലെ? അപ്പൊ നമുക്ക് അങ്ങനെ മന്ത്രജപത്തിലൂടെ നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വ്യക്തിത്വം എല്ലാം ഒന്നാണ്. ഭൗതികതയിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഓബ്ജക്റ്റ് വേറെ, പേര് വേറെ ആയിരിക്കും, വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പൊ വെള്ളം എന്ന് പറയുന്നത് വേറെയാണ്, വെള്ളം വേറെയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് ദാഹം മാറുമോ? ഇല്ല. എന്നാലോ കൃഷ്ണൻ എന്ന് പറയുമ്പോ തന്നെ ഭഗവാൻ നമ്മുടെ നാവില് വിളയാടുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാല് സ്പിരിച്വൽ ആണ് അല്ലെ? ആധ്യാത്മികമാണ്. അതുകൊണ്ട് തന്നെ അത് ഭൗതിക വസ്തുക്കളെ പോലെയോ ഭൗതിക പേരുകളെ പോലെയോ ഒന്നുമല്ല. അപ്പോ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ 14 ലോകങ്ങള് ഉണ്ട്. എവിടെയും ദുഃഖമുണ്ട്, ജനിമൃതികളുണ്ട്. എന്നാലോ ഭഗവത് ധാമത്തില് അവിടെ എത്തിയാല് നമുക്ക് ജനിമൃതികളില്ല, ദുഃഖമില്ല അല്ലേ? അതാണ് നമ്മള് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോ ഭഗവാൻ ഈ 8 ചോദ്യങ്ങൾ ചോദിച്ചതിന് ഭഗവാൻ ഓരോന്നായിട്ട് ഉത്തരം കൊടുക്കാണ് അർജുനന്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംഹിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മം എന്താണ്? ആത്മാവാണ്. ആത്മാവ് അവിനാശിയാണ്, നാശമില്ല, അതീന്ദ്രിയമാണ്, ഭഗവത് അംശമാണ് ആത്മാവ്. ആത്മാവിന് എല്ലാ ദൈവിക ഗുണങ്ങളുമുണ്ട്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ആ ബ്രഹ്മത്തിന്റെ ആ ശാശ്വത അനശ്വരമായിട്ടുള്ള ആ പ്രകൃതി ഉണ്ടല്ലോ, ഭഗവത് അംശമാണ് എന്നുള്ളത്, അതിനെ അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇതിലിപ്പോ 3 ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടി.
ബ്രഹ്മം എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അത് അധ്യാത്മം. അതുപോലെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കാമ്യകർമ്മങ്ങൾ. അപ്പൊ ബ്രഹ്മം, അധ്യാത്മം, കർമ്മം, ഇത് മൂന്നിന്റെയും ആൻസർ ഒറ്റയടിക്ക് ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം. അധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാധിദൈവതം ആദിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വരാ. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, അർജുനനെ വിളിക്കുകയാണ് അല്ലെ. ശ്രേഷ്ഠനാണ് നീ. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം, അതായത് പ്രത്യക്ഷ പ്രപഞ്ചം. ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. പ്രത്യക്ഷ പ്രപഞ്ചമാണ്. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവം എന്നും പറയുന്നു. എല്ലാം ഉൾക്കൊള്ളുന്ന ആ വിശ്വരൂപം, യൂണിവേഴ്സൽ ഫോം, അതാണ് അധിദൈവം എന്ന് പറഞ്ഞാല്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അധിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. ഭഗവാൻ കൃഷ്ണൻ അല്ലേ, പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനാണ് അധിയജ്ഞൻ. അപ്പോഴിതില് 3 ക്വസ്റ്റ്യൻസിന് ഇവിടെ ആൻസർ തന്നു. എന്തൊക്കെയാണത്? അധിഭൂതം എന്ന് പറഞ്ഞാല് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി, അതുപോലെ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിലെ ചരാചരാത്മാവായിട്ടുള്ള അല്ലെ, എല്ലാം ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ രൂപം, അതാണ് അധിദൈവം എന്ന് പറഞ്ഞാല്. എല്ലാ ശരീരങ്ങളുടെയും സകല ചരാചരാത്മാവായിട്ട് എല്ലാത്തിന്റെയും ഉള്ളിൽ വാണരുളുന്ന പരമാത്മാവായ ആ കൃഷ്ണൻ അധിയജ്ഞൻ എന്ന് പറയുന്നു. അങ്ങനെ വീണ്ടും 3 ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ആയി. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. ഭഗവാൻ പറയാണ്, മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. അപ്പോ എന്താണ് ഇവിടെ പറയണത്? ഭഗവാൻ മരണസമയത്ത്, പ്രയാണകാലെ, അന്ത്യകാലത്ത് എന്നൊക്കെ, അന്ത്യകാലത്തില് നമ്മൾ ആ മരണവേളയില് ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കുമോ നമുക്ക്? അത് സാധിച്ചാല് നമ്മൾക്ക് ഭഗവാന്റെ ഭാവത്തെ തന്നെ പ്രാപിക്കാം. അതല്ലാതെ വീണ്ടും ഒരു ജീവിയുടെ ശരീരം നമുക്ക് എടുക്കേണ്ടി വരില്ല എന്നാണ്. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇവിടെ ഭീഷ്മ പിതാമഹനാണ് അല്ലെ. ഭീഷ്മ പിതാമഹൻ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് അല്ലെ ശരശയ്യയില് കിടക്കുകയാണ്. അദ്ദേഹത്തിന് സ്വച്ഛന്ത മൃത്യുവാണ്. അദ്ദേഹം എപ്പോഴും ആഗ്രഹിക്കണോ അപ്പോഴേ മരണം സംഭവിക്കുള്ളൂ. അപ്പോഴേ മരണം ഉണ്ടാവുള്ളൂ. അപ്പോ എന്താണ് അങ്ങനെ ഭീഷ്മ പിതാമഹൻ പറയാണ്, എനിക്ക് ഭഗവാന്റെ ആ പ്രസൻസില് ഭഗവാനെ കണ്ടുകൊണ്ടാണ് മൃത്യു. അതിന് ഉത്തരായണം നോക്കി, നല്ല നല്ല സമയം ഒക്കെ നോക്കിയിട്ടാണ് അദ്ദേഹം മൃത്യു വരിക്കുന്നത്. അപ്പൊ ഭഗവാനും മറ്റു ദേവന്മാരും പാണ്ഡവരും എല്ലാവരും സന്നിഹിതരായിരുന്നു അല്ലെ. അങ്ങനെ ഭഗവാനെ കണ്ടുകൊണ്ടാണ് ആ ഭീഷ്മ പിതാമഹൻ ശരീരം വെടിയുന്നത്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണ എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ആ അന്ത്യകാലത്തുള്ള ആ ഓർമ്മിക്കല് അല്ലെ, ഭഗവാനെ ഓർക്കാൻ സാധിക്കല്. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പോ നാസ്തികരായിട്ട് അല്ലെ, ഭഗവാനെ ഒന്നും ജീവിതത്തില് സ്മരിച്ചിട്ടില്ല, നാമമൊന്നും ജപിച്ചിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് അന്ത്യകാലത്ത് എന്താ തോന്നുക അല്ലെ? അവർക്ക് സീരിയൽ സംസ്കാരമായിരിക്കും. അപ്പോ ഭക്തിപൂർവമായ സേവനത്തിലൂടെ ആ കൃഷ്ണാവബോധം നമ്മൾ പുലർത്തി പോരണം, നിത്യനിരന്തരം ചെയ്ത് ശീലിക്കണം. അപ്പോഴേ നമുക്ക് എല്ലാ സമയവും അവസാന കാലത്തും
ഒക്കെ അതോ ഭഗവാനെ കൃഷ്ണ സ്മരണ സാധ്യമാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അമേരിക്കയില് സാന്റിയോഗയില് ഒരു സ്ത്രീ, നമ്മുടെ മാതാജിയാണ്, ഇസ്കോണുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഇസ്കോണിൽ എന്ന് പറഞ്ഞാല് അവിടുത്തെ മെമ്പേഴ്സ് എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. നമ്മളൊക്കെ ഇപ്പോ ഒരേ കുടുംബത്തിൽ പെട്ടവരാണ്. അപ്പൊ അവരുടെ ഭർത്താവ് അങ്ങനെയൊന്നും സഹകരിക്കില്ല. അങ്ങനെ ടെമ്പിളിൽ വരിക അങ്ങനെയുള്ള ഇതൊന്നും ഫോളോ ചെയ്യണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർക്ക് ഹസ്ബൻഡിന് ഒരിക്കല് ഹാർട്ട് ഫെയിലിയർ വരികയാണ്, ഹോസ്പിറ്റലൈസ്ഡ് ആയി, അങ്ങനെ ഗുരുതരമായി, കോമയിലൊക്കെ ആയി. അപ്പോൾ ഈ മാതാജി ടെമ്പിൾ പ്രസിഡന്റിനോട് ചെന്ന് പറയും, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, കൂടാതെ അങ്ങ് വിസിറ്റ് ചെയ്യണം ഹോസ്പിറ്റലില്, അദ്ദേഹത്തിനെ വന്ന് കാണണം. ഓ ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് പ്രഭു, ടെമ്പിൾ പ്രസിഡന്റ് ആയിട്ടുള്ള പ്രഭു 3-4 തവണ അവിടെ ഹോസ്പിറ്റലിലൊക്കെ പോയി അദ്ദേഹത്തിനെയൊക്കെ കണ്ടു. അപ്പൊ ഒരു ദിവസം മാതാജി വിളിച്ചിട്ട് അർജന്റ് ആയിട്ട് ഒന്ന് വരണം എന്ന് പറയാണ്. അപ്പൊ ദിവസങ്ങൾ കുറെ കടന്നുപോയി, മാസങ്ങളും കടന്നുപോയി. അങ്ങനെ അദ്ദേഹം ചെല്ലാണ്. അവിടെ ചെന്ന് നോക്കുമ്പോഴോ ഈ കോമയെന്നുള്ള ആള് ബോധം വന്നിട്ടാണ് കിടക്കണത്. അപ്പൊ പറഞ്ഞു, അങ്ങേ കാണണം, ബോധം വന്നപ്പോ പറഞ്ഞതാണ് എന്ന് പറയാണ്. അപ്പൊ പ്രഭുവിനെ കണ്ടപ്പോഴ് ആ ആള് പറയാണ്, 4 തവണ അയാള് വന്നു. ആ പ്രഭു പറഞ്ഞു, ഉവ്വ് ഞാൻ 4 തവണ വന്നിരുന്നു എന്ന് പറഞ്ഞു. അല്ല, അങ്ങല്ല, അയാള് 4 തവണ വന്നു എന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, 3 തവണ ഡോക്ടർമാര് പറഞ്ഞു എന്നോട് ഇനി രക്ഷയില്ല, എല്ലാവരെയും ഒക്കെ അറിയിച്ചോളാൻ പറഞ്ഞു. എന്നിട്ടിപ്പൊ അത്ഭുതം എന്ന് പറയട്ടെ, ഇപ്പൊ ബോധമൊക്കെ തിരിച്ചു കിട്ടിയതാണ്. അപ്പൊ പ്രഭു ചോദിച്ചു, ആ സുന്ദരനായിട്ടുള്ള 4 കൈകളോട് കൂടിയിട്ടുള്ള ആളാണോ വന്നത് എന്ന് പ്രഭു ചോദിക്കാണ്. അല്ല, പേടിപ്പിക്കുന്ന രൂപമാണ് 3 തവണയും വന്നത്. അപ്പോഴെല്ലാം അങ്ങയുടെ കാരുണ്യത്താല് ഞാൻ ഹരേ കൃഷ്ണ പറഞ്ഞു എന്ന്. അത് കേട്ട് അവർ തിരിച്ചുപോയി. അപ്പൊ 4ാമത് അങ്ങ് പറഞ്ഞ പോലെയുള്ള സുന്ദര രൂപമാണ് ഞാൻ കണ്ടത് എന്ന്. അപ്പോ അങ്ങനെയുള്ള നിയർ ഡെത്ത് എക്സ്പീരിയൻസ് പലർക്കും ഉണ്ടാകും എന്ന്. അതിനുശേഷം സുഖം പ്രാപിച്ച ആള് ഫുൾ ടൈം ഡിവോട്ടിയാണ്. ഇപ്പോഴും ടെമ്പിൾ സർവീസ് 10 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ മൻ ധൻ സബ്സെ. അങ്ങനെയുള്ള ആ ഒരു ഡെത്ത് എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഹരേ കൃഷ്ണ. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന. ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നതാണ്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ആ ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിത അന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. 6ാമത്തെ ശ്ലോകം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. വീണ്ടും പറയാണ് അല്ലെ, ആദ്യം പറഞ്ഞത് തന്നെ. അപ്പൊ പുനർജന്മ നിയമമാണ് ഇവിടെ പറയണത്. മരണത്തിന്റെ ആ നിർണായക നിമിഷങ്ങള് അതാണ് വിവരിക്കണത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവര് അതീന്ദ്രിയ ഭഗവത് പദം പോകും എന്നാണ്. മറ്റേതെങ്കിലും സ്മരണയോടെ മരിക്കുന്നവരോ വേറെ എവിടെയെങ്കിലും ഒക്കെയാണ് എത്തുക. ഒരാള് ജീവിതകാലം മുഴുവനും സംഭരിച്ചു പോന്ന വിചാരങ്ങള്, അതാണ് മരണനിമിഷങ്ങളിലെ സ്മരണയ്ക്ക് കളമൊരുക്കുക. ആ നിലയ്ക്ക് ഈ ജന്മം എന്ന് പറയണത് അടുത്ത ജന്മത്തിന് വിത്തിടാണ് അല്ലെ. വിത്തിടുന്നത് ഈ ജന്മാണ്. ഈ ജന്മം സാത്വിക ഭാവത്തോടെ ജീവിക്കുന്നവർക്ക് അന്ത്യവേളയില് ഭഗവത് സ്മരണ ഉദിക്കും. അതാണ് ഉത്തമം. ഏതാണ് ഉത്തമം? ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ. ഡെത്ത് ഈസ് ദ ഫൈനൽ എക്സാം. നമ്മുടെ ഏറ്റവും ഫൈനൽ എക്സാം ആണ് നമ്മൾ എഴുതേണ്ടത്.
അപ്പൊ അതിന് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് തയ്യാറെടുക്കണ്ടേ, പ്രിപ്പയർ ചെയ്യണ്ടേ പരീക്ഷയ്ക്ക്. അപ്പൊ അതിപ്പോഴേ നമ്മൾ തുടങ്ങണം. പ്രഹ്ലാദൊക്കെ ചെറിയ കുട്ടിയല്ലേ, ഭക്തിയുത സേവനം ചെയ്യാ. ധ്രുവൻ എത്ര ചെറുപ്പത്തില്, അതല്ലാണ്ട് റിട്ടയർമെന്റിലുള്ളതല്ല ഭക്തി എന്ന് പറയണത്, ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ വേണ്ടതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ കൊടുത്ത കഥ ഏതാണ്? ഭരത ചക്രവർത്തിയുടെ കഥയാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. ഭരത മഹാരാജാവ് എന്താണ് ചെയ്തത്? ഇവിടെ മഹാഭാഗവതനായിട്ടുള്ള ഒരു രാജാവായിരുന്നു ഭരതൻ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ രാജ്യം ഭരിച്ചു നല്ല രീതിയിലൊക്കെ. വിശ്വരൂപ പുത്രിയായിട്ടുള്ള പഞ്ചജനിയെ വിവാഹം കഴിച്ചു. അവർക്ക് 5 പുത്രന്മാരുണ്ടായി. പലവിധ യജ്ഞങ്ങള് ഒക്കെ ചെയ്തുകൊണ്ട് ശ്രദ്ധാപൂർവം ഭഗവാനെ ആരാധിച്ചു. പ്രജകളെയൊക്കെ പുത്രന്മാരെ പോലെ തന്നെ പരിപാലിച്ചു. അങ്ങനെ തന്റെ സർവകർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും സർവ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനിൽ തന്നെ അർപ്പിച്ചു. എപ്പോഴും നിരന്തരം ആ ഹൃദയ കമലത്തില് ആ കാരുണ്യമൂർത്തിയാണ് പ്രകാശിച്ചു കൊണ്ടിരുന്നത്. പ്രവാഹം പോലെ അങ്ങനെ ആ പ്രേമഭക്തി ഇങ്ങനെ ഒഴുകാണ്. വളരെ കാലം അദ്ദേഹം ഇപ്രകാരം രാജ്യം ഭരിച്ചു. പിന്നീട് പരമ വിരക്തനായി. അങ്ങനെ പുത്രന്മാരെയൊക്കെ രാജഭാരം ഏൽപ്പിച്ചിട്ട് പുലഹാശ്രമം അവിടെ ചെല്ലാണ്. പുലഹാശ്രമത്തിലേക്ക് പോവാണ്. അവിടെ പരിപാവനമായിട്ടുള്ള ചക്ര നദിയില് സ്നാനം ചെയ്ത് നിരന്തരമായിട്ടുള്ള ഭഗവത് ആരാധന കൊണ്ട് ഉള്ള ആനന്ദ ലഹരിയിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ്. ആനന്ദ അതിശയത്താല് അദ്ദേഹം ഇങ്ങനെ എന്താ പറയാ, ദ്വൈത പ്രപഞ്ചത്തിനെ തന്നെ അദ്ദേഹം വിസ്മരിക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹം സമാധിയിൽ നിന്ന് ഉണർന്ന് നദീതീരത്ത് ഇങ്ങനെ ഇരിക്കുന്ന വേളയില് പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻപേട വെള്ളം കുടിക്കാൻ വരികയാണ്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴ് സിംഹത്തിന്റെ ഭയങ്കര ശബ്ദം കേട്ട് ഭയചകിതയായിട്ട് മറുകരയിലേക്ക് ചാടി. ഭയം കൊണ്ടും ക്ഷീണം കൊണ്ടും ഉടൻ പ്രസവിക്കാണ്. മറുകരയിൽ ചെന്ന് ചാടിയ മാൻപേടയോ ചത്തുപോയി. അങ്ങനെ ദയാർദ്രനായിട്ടുള്ള ആ ഭരതൻ മാൻകുട്ടിയെ എടുത്തിട്ട് ആശ്രമത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി ആരും ഇല്ല അതിനെ നോക്കാൻ, ഞാൻ മാത്രമേ ഈ സംഭവം അറിഞ്ഞിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. ക്രമേണ അദ്ദേഹത്തിന്റെ ഭഗവത് ആരാധനയ്ക്ക് സമയമൊക്കെ കുറഞ്ഞു വന്നു. അല്ലെ, ധ്യാനത്തിൽ ഇരിക്കുമ്പോഴോ പോലും മാൻകുട്ടിയെ ചിന്തിച്ച് വിവശനാവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റിട്ട് അതിനെ നോക്കും, എവിടെ ഓടിപ്പോയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഒരു സെക്കൻഡ് പോലും അതിനെ കാണാതിരിക്കാൻ വയ്യ എന്ന്. ഇടയ്ക്ക് അത് ഓടിപ്പോവും, കുറച്ച് വലുതായാലൊക്കെ ഓടാൻ തുടങ്ങുമല്ലേ. അങ്ങനെ പരിഭ്രാന്തനാവും ഇദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന് ദേഹവിയോഗം വരികയാണ്. മാനിനെ ചിന്തിച്ചിട്ട് ദേഹം വിട്ടത് കൊണ്ട് അടുത്ത ജന്മം കിട്ടിയത് എന്താ? മാനായിട്ട്. അപ്പോഴും ഭക്തിമാൻ ആയിരുന്നു അദ്ദേഹം. കുറെ ആധ്യാത്മികമായി പുരോഗമിച്ച ആള് തന്നെ ആയിരുന്നു. അങ്ങനെ ഭഗവത് ആരാധനയുടെ ഫലമായിട്ട് അടുത്ത ദേഹം കിട്ടിയപ്പോഴും പൂർവ്വസ്മരണയൊന്നും നശിച്ചില്ല. ഉടനെ എല്ലാം വിട്ടിട്ട് പുലഹ ആശ്രമത്തിൽ തന്നെ വന്നു. അങ്ങനെ അവിടെയും മാനിന്റെ ദേഹത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സാധന തുടർന്നു. അവസാനം തന്റെ മൃഗദേഹത്തിനെ തീർത്ഥോദകത്തില് ഉപേക്ഷിച്ചു. അങ്ങനെയാണ്. പിന്നീടും ഒരു ജന്മം കൂടെ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് ജഡഭരതനായിട്ട്. അത് നമുക്ക് പിന്നീട് ഒരിക്കല് ആ കഥ പറയാം. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഏഴാമത്തെ ശ്ലോകം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. എന്താ പറയണേ? അതുകൊണ്ട് എല്ലാ കാലത്തും തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മര, എന്നെ ഓർക്കുക, എന്നിട്ട് യുദ്ധം ചെയ്യുക എന്നാണ്.
കർമ്മം ചെയ്യുക, ഓരോരുത്തരും അവനവന്റെ കർമ്മം ചെയ്യുക, ഭഗവാനെ ഓർത്തുകൊണ്ട് എല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികള് എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. ഇവിടെ പ്രഹ്ലാദാണ് അല്ലെ, പ്രഹ്ലാദ് കുട്ടി മറ്റു കുട്ടികളെയൊക്കെ ഭാഗവതന്മാരാക്കി അല്ലെ. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് ഓടിപ്പോരണമെന്നൊന്നും ഭഗവാൻ പറയുന്നില്ല. എല്ലാം ശരിയായിട്ട് നിർവഹിക്കുക, ഒപ്പം സ്മരണ ഉണ്ടാവുക, ഭഗവത് സ്മരണ. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പോ എന്താ നമ്മൾ ചെയ്യണ്ടേ? നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. 8ാമത്തെ ശ്ലോകം. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം ഒന്നും ഉപേക്ഷിക്കാൻ, അതിൽ നിന്നൊന്നും പിന്തിരിയാൻ ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല അല്ലെ. പ്രവൃത്തികൾ ചെയ്യുക, അതോടൊപ്പം ഭഗവത് സ്മരണ പുലർത്തുക, അത്രേ വേണ്ടൂ. ഭൗതിക കൽമഷങ്ങളൊന്നും ബാധിക്കാതെ മനോബുദ്ധികളെ ഭഗവാനിലെ ഏകാഗ്രമാക്കാൻ സാധിക്കും. അന്തേ നാരായണ സ്മൃതി എന്നാണ് അല്ലെ. അപ്പൊ നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ചെറുതായിട്ട് മാറ്റിയാ മതി. അപ്പോൾ നമുക്ക് ഈ ജഗദേവ നന്ദനവനം ഭവേദ് എന്നൊരു പ്രയോഗമുണ്ട്. ഏത് ലോകമാണോ നമുക്ക് ദുഃഖത്തെ, ഭയത്തെ, ആശങ്കകളെ ഒക്കെ പ്രദാനം ചെയ്യണത്, അതേ ലോകം തന്നെ നന്ദനവനമാകും. ആ കാഴ്ചപ്പാടിൽ ഒരു മാറ്റം വരുത്തിയാൽ മതി. അനിത്യമായ ഈ ലോകം അസുഖകരമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മൾ രാഗദ്വേഷ ബുദ്ധിയോടെയാണ് അതിനെ നോക്കിക്കാണുന്നത്. അഹന്ത, മമത, ഞാൻ, എന്റേത് എന്നുള്ള ആ ചിന്തകള്, തദനുസൃതമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങള്, അതൊക്കെ കൊണ്ടാണ് നമുക്ക് ദുഃഖപൂരിതമായിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് മാറ്റേണ്ടത്. 8ാമത്തെ ശ്ലോകം. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എത്ര തന്നെയാണ് ഭഗവാന് വീണ്ടും പറയാനുള്ളത് അല്ലേ. എപ്പോഴും നാരദ ഭക്തി സൂത്രം പറയുന്നുണ്ട്, സാ തസ്മിൻ പരമപ്രേമരൂപ. ഭഗവാനോട് ഉത്കൃഷ്ടമായിട്ടുള്ള പരമപ്രേമം, അതാണ് ഭക്തി. സർവദാ ഈശ്വരോന്മുഖമായിട്ടിരിക്കുക, മോക്ഷം പോലും ആഗ്രഹിക്കാതെ ഈശ്വരനിലേക്ക് തന്നെ മനസ്സ് ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കണം അല്ലേ. ഇപ്പൊ പ്രഭുപാദ് നമുക്ക് കാട്ടിത്തന്നു. എന്താണ്? ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും കാട്ടിത്തന്നു. മരിക്കുന്നതിന് ഏതാനും നിമിഷം മുമ്പ് വരെ ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു അല്ലേ, നമ്മളെ പോലുള്ള പതിതാത്മാക്കൾക്ക് മോചനത്തിന് വേണ്ടിയിട്ട് അല്ലേ. അപ്പൊ നമുക്ക് ഭഗവാനെ അറിഞ്ഞ് ആരാധിക്കണം, അതാണ് നമ്മുടെ കർത്തവ്യം. 9ാമത്തെ ശ്ലോകം. കവിം പുരാണാമനുശാസിതാര മനോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യ രൂപമാദിത്യവർണം തമസപരസ്താത്. സർവജ്ഞനും, കവി എന്ന് പറഞ്ഞാൽ സർവജ്ഞൻ, സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ ആരാണ്? ഭഗവാന്റെ വിശേഷണങ്ങൾക്ക് അറ്റമില്ല, അവസാനം ഇല്ല അല്ലെ. സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല ഭഗവാന്റെ കഴിവുകള്, ശക്തികള്. അചിന്യ രൂപനാണ്, ഇന്ന രൂപം എന്നില്ല, എന്ത് രൂപം വേണമെങ്കിൽ ഭഗവാൻ എടുക്കാം. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ആദിത്യ തേജസ്വിയാണ്. അങ്ങനെ എല്ലാ നിലയിലും ആ ഭഗവാന്റെ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം, അത് നമ്മൾ എപ്പോഴും അറിഞ്ഞുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുക. അങ്ങനെ ദിവ്യനും ഭൗതിക പ്രകൃതിക്കും അതീതനാണ് അവിടുന്ന് എന്നുള്ളത് എപ്പോഴും നമ്മൾക്ക് ഓർമ്മയുണ്ടാവണം. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉറവിടം, എല്ലാത്തിൻ്റെയും നിയന്താവ്,
ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ് അല്ലെ. ഭഗവാൻ അല്ലാതെ ഒന്നും മത്തപരതരം നാണ്യ കിഞ്ചിതസ്തി പറഞ്ഞു. ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല ധനഞ്ജയ എന്ന് ഭഗവാൻ പല സ്ഥലത്ത് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഇപ്പൊ നോക്കൂ, ഇവിടെ ബ്രഹ്മാവ് ആരെയാണ് ധ്യാനിക്കുന്നത്? ബ്രഹ്മാവ് വിഷ്ണുവിനെയാണ് ധ്യാനിക്കുന്നത്. മറ്റു ദേവതകളും എല്ലാവരും തന്നെ. ഇവിടെ നോക്കൂ, ശിവപാർവതിമാരാണ്. അവരാരെയാ ധ്യാനിക്കുന്നത്? ഭഗവാനെയാണ് ധ്യാനിക്കുന്നത് അല്ലേ. മറ്റു ദേവതകളെല്ലാം. ഹരേ കൃഷ്ണ. കവി എന്ന് പറയുമ്പോ ഈ എല്ലാം അറിയുന്നവൻ എന്ന് തന്നെയാണ് കവി എന്ന് വെച്ചാല്. ഈ ജീവസത്തയുടെ ഉള്ളിൽ കുടികൊള്ളണ ആ ഭഗവാൻ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത അത്രയ്ക്ക് ചെറുതാവാൻ സാധിക്കും അല്ലെ. അമീബ അതിന്റെയൊക്കെ ഉള്ളില്. എന്നാലോ ഈ ഗ്രഹവ്യൂഹങ്ങളെയൊക്കെ നിലനിർത്തി പോരുന്ന ആദിപുമാൻ ഭഗവാന്റെ ശക്തി പ്രഭാവം അല്ലെ അചിന്ത്യമാണ്. ആധ്യാത്മിക ലോകത്തോട് ഉപമിച്ചാല് നമ്മുടെ ഈ ഭൗതിക ലോകം വളരെ വളരെ ചെറുതാണ്. അതിനെ തന്നെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കണില്ല അല്ലെ. അപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം നമുക്ക് മനസ്സിലാക്കണം അല്ലെ. ജ്ഞാനം നേടണം, ഭഗവാനെ കുറിച്ച് അറിയണം. ബുദ്ധിയുള്ളവര് എന്താ ചെയ്യാ? വേദങ്ങള്, പുരാണങ്ങള്, ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ പഠിച്ചിട്ട് ധർമാനുസൃതമായിട്ട് ജീവിക്കുകയാണ് ചെയ്യണത്. 10ാമത്തെ ശ്ലോകം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സദംബരം പുരുഷമുപേതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയണേ? അത് യോഗികൾക്കൊക്കെ പറ്റുന്നതാണ് അല്ലെ. പ്രാണവായുവിനെ ഉയർത്തിയിട്ട് ജീവൻ ഇങ്ങനെ ആ ബ്രഹ്മരന്ധ്രത്തിലൂടെ പുറത്തു വിടാൻ സാധിക്കുക. അവർക്ക് തോന്നുമ്പോൾ അവർക്ക് ആ ജീവൻ വെടിയാൻ സാധിക്കണതൊക്കെ അല്ലെ. അങ്ങനെ അവർക്ക് പരമപുരുഷനെ പ്രാപിക്കാം എന്നാണ്. അപ്പോ ഏതൊന്ന് ലഭിച്ചാലാണോ മനുഷ്യൻ പരിപൂർണനാകുന്നത്, അമരനാകുന്നത്, തൃപ്തനാകുന്നത്, സന്തുഷ്ടനാകുന്നത്? അതെന്താണ്? അതാണ് ഭക്തി. അതാണ് നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നത്. യത് ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി അമൃതോ ഭവതി തൃപ്തോ ഭവതി എന്ന്. ഏതൊന്ന് കിട്ടിയാല് തൃപ്തനാവണു, സന്തുഷ്ടനാവണു, പിന്നെ മറ്റൊന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. അമരത്വമാണ്. എല്ലാം പിന്നെ നിസ്സാരമായിട്ട് തോന്നും. ഭക്തി കൊണ്ട് തന്നെ ഐശ്വര്യങ്ങളും അയാളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴ് ചിത്തവൃത്തികളൊക്കെ ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നിറഞ്ഞ് തൃപ്തരാവുക അല്ലെ. ഇപ്പൊ സുദാമ എങ്ങനെയായിരുന്നു? ധനികനല്ല, എന്നിട്ട് പോലും അദ്ദേഹം സമാധാനത്തോടെ അല്ലെ സംതൃപ്തിയോടെയാണ് കഴിഞ്ഞത്. ഭഗവാന്റെ ഭക്തി അത് മാത്രമാണ് അദ്ദേഹത്തിന് ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ കാണിച്ചിരിക്കുന്നത് അജാമിളനെയാണ്. അജാമിളൻ ഒരു ബ്രാഹ്മണനായിരുന്നു, സാത്വികനായ ബ്രാഹ്മണനായിരുന്നു. പിന്നീട് എപ്പോഴോ വ്യതിചലിച്ചു പോയി ജീവിതത്തില്. ഒരു സ്ത്രീയുടെ കേളികളൊക്കെ കണ്ടിട്ട് അദ്ദേഹം പിന്നെ ആ സ്ത്രീയെ വേണം എന്നായി. അങ്ങനെ ഈ വേശ്യാ സ്ത്രീയുടെ കൂടെ ബാക്കി കാലം ചെലവഴിക്കുകയാണ്. അവസാനം മക്കള് കുറെ ക്രൂരകർമ്മങ്ങള്, ദുഷ്ടതകളൊക്കെ, തിന്മകളൊക്കെ കുറെ അധികം പ്രവർത്തിച്ചു. അതിനുശേഷം ഏറ്റവും ഒടുവിലെ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു. അന്ത്യകാലത്ത് യമദൂതന്മാര് വന്നപ്പോഴ് നാരായണ എന്ന് വിളിക്കുകയാണ്. മകനെയാണ് വിളിച്ചത്, എങ്കിലും ഭഗവാന്റെ പേര് ഉച്ചരിച്ചപ്പോഴേ അവര് പോവാണ്. അങ്ങനെ ഉള്ള ഒരു കഥ നിങ്ങൾക്കൊക്കെ അറിയാം. ശ്രീമദ് ഭാഗവതത്തിലെ കഥയാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതാ യമദൂതന്മാര് വരികയാണ്. അങ്ങനെ വന്നപ്പോഴാണ് അദ്ദേഹം നാരായണ എന്ന് വിളിച്ച് അവര് പോയി. അപ്പോഴാണ് ഭഗവത് പാർഷദര് വന്നു. എന്നിട്ട് പറഞ്ഞു, നാരായണ എന്ന് ജപിക്കുന്നവരെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ തെറ്റുകളൊക്കെ മനസ്സിലാവുകയാണ്. പിന്നെ അദ്ദേഹം എവിടെയാ? ഋഷികേശിലല്ലേ പോയത്. അവിടെ പോയിട്ട് പിന്നെ അദ്ദേഹം 10 വർഷത്തോളം ഭഗവത് സേവനങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിനെ പിന്നെ ഭഗവത് പാർഷദര് തന്നെ കൊണ്ടുപോവുകയാണ്. 14ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. ലയോ പാർത്ഥ,
നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നവർക്ക് ഭഗവാൻ എപ്പോഴും പ്രാപ്യനാണ് എന്ന്. അത് ഭക്തി യോഗം തന്നെയാണ് ഈ ശ്ലോകത്തിലും പറയണത്. ഒരു ഭക്തൻ വൃന്ദാവനത്തിലോ ബദരിയിലോ ഒന്നും താമസിക്കണമെന്നില്ല. എവിടെയായാലും ഭക്തിപൂർവമായ സേവനം കൊണ്ട് അവിടം വൃന്ദാവനമാക്കാം. അദ്വൈതാചാര്യര് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്നുണ്ട്, ഭഗവാനെ അങ്ങ് എവിടെയുണ്ടോ അവിടം വൃന്ദാവനമാണ് എന്ന്. അപ്പോ ഒരു ഭക്തൻ, നമുക്കായാലും നമ്മുടെ വീട്ടിലിരിക്കായാലും ഭക്തിപൂർവമായിട്ടുള്ള സേവനം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ വീടും ഒരു ക്ഷേത്രമാക്കി മാറ്റാം, അല്ലേ? വൃന്ദാവനമാക്കാം. അപ്പോ ചൈതന്യ മഹാപ്രഭു അദ്ദേഹം വൃന്ദാവനത്തിൽ വിട്ട് പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അടുത്തായിരുന്നു. അപ്പോഴും അദ്വൈതാചാര്യൻ പറയാണ്, അങ്ങ് എവിടെയാണോ അവിടെയാണ് വൃന്ദാവനം എന്ന്. അപ്പോ ഭക്തര് പലതരം ഉണ്ട് അല്ലേ? ഭക്തര് ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം, അല്ലേ? അങ്ങനെ 5 പലതരത്തിലുള്ള രസങ്ങളില് ഭക്തരുണ്ട്. ശാന്തരസം ഈ പശുവിന്റെ ഒക്കെ സ്വഭാവം അങ്ങനെയാണ്, അല്ലേ? സുരഭി പശുക്കള്. ദാസ്യ ഹനുമാനാണ് ഉദാഹരണം പറയാ. സഖ്യരസത്തിന് അർജുനനെ ഉദാഹരിക്കാം. അതുപോലെ വാത്സല്യരസം മാതാപിതാക്കളൊക്കെ, അല്ലെ? യശോദാമ്മ, നന്ദഗോപര്. മാധുര്യരസം എന്ന് പറഞ്ഞാല് ആ കാമുകികളുടെ രസമാണ്, അല്ലെ? ഭക്തി. ഗോപികള്, രാധാറാണി ഒക്കെ അവിടെ വരും. പ്രഭുപാദ് പറയും, നമ്മള് ഈ ഇസ്കോൺ ഡിവോട്ടീസ് എന്താണ്, അവർക്കൊരു സാൻഡ്വിച്ച് പ്രോഗ്രാം കൊടുത്തിട്ടുണ്ട് പ്രഭുപാദ്. എന്താണത്? സാൻഡ്വിച്ച് കഴിക്കലല്ല, അത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, എന്നിട്ട് മംഗളാരതി ചെയ്യുക, അതുപോലെ കീർത്തനങ്ങൾ ചെയ്യുക, ഡാൻസ് ചെയ്യുക, എല്ലാം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ജപം ചെയ്യുക, അത് കഴിഞ്ഞ് പിന്നെ ശാസ്ത്രങ്ങള് പഠിക്കുക, അത് കഴിഞ്ഞ് നമ്മൾ കർമ്മനിരതരാവുക, അവനവന്റെ കർമ്മമണ്ഡലത്തില് പ്രവർത്തനമൊക്കെ. വൈകിട്ട് വീണ്ടും ഇതുപോലെ ദേഹശുദ്ധിയൊക്കെ വരുത്തുക, വീണ്ടും ടെമ്പിൾ വർഷിപ്പ് ചെയ്യുക, ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ് ഒക്കെ ചെയ്യുക. അതാണ് ഈ സാൻഡ്വിച്ച് പ്രോഗ്രാം. അങ്ങനെയാണ് നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞു പോകേണ്ടത്. 15ാമത്തെ ശ്ലോകം. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗതാ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇനി എന്താ ഇതിലും ക്ലിയർ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരേണ്ടത് നമുക്ക്, അല്ലേ? പരിപൂർണമായിട്ട് നമ്മള് ഭക്തിയില് മുഴുകുന്നവര് ആ പരിപൂർണത നേടി ഈ ഗോലോക വൃന്ദാവനം എന്നുള്ള ആ കൃഷ്ണലോകം പ്രാപിച്ചിട്ട് ഇരിക്കും. അങ്ങനെയുള്ള ഒരാള് പിന്നെ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നാണ്. ഈ സർവോത്കൃഷ്ട ഗ്രഹത്തിനെ വൈദിക സാഹിത്യം പറയണത് അവ്യക്തം, അക്ഷരം, പരമാം ഗതി എന്നൊക്കെയാണ് വിളിക്കുന്നത്. സംസിദ്ധിം പരമം ഗത എന്നാണ്. അപ്പോ ഭൗതിക ദൃഷ്ടിക്ക് കാണാൻ പറ്റാത്തതാണ്, അല്ലെ? ഗോചരമല്ലാത്തതാണ്, വിവരണാതീതമാണ്. സമുന്നതമായിട്ടുള്ള ആ പ്രാപ്യസ്ഥാനം, മഹാത്മാക്കളുടെ ഒക്കെ ലക്ഷ്യസ്ഥാനം അതാണ് ഗോലോക വൃന്ദാവനം, അല്ലേ? എന്നുള്ള ആ കൃഷ്ണലോകം. ഇവിടെ ഒരു കഥ, ഒരു പഴങ്ങളൊക്കെ വിൽക്കുന്ന ഒരു മാതാജിയാണ്. അവിടേക്ക് വരികയാണ്. അപ്പൊ യശോദയുടെ മടിയിൽ നിന്ന് ഇറങ്ങി ഓടി വരികയാണ്. കൃഷ്ണൻ എനിക്ക് വേണം പഴങ്ങള് എന്ന് അങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ പഴങ്ങൾ കൊടുക്കുമ്പോ പൈസയൊന്നും ഇല്ലല്ലോ തരാൻ. അപ്പൊ പഴങ്ങളൊക്കെ എല്ലാം കൊടുക്കുകയാണ്. ആ കൃഷ്ണനിൽ ആകൃഷ്ടയായിട്ട് ഭക്തയായിട്ടുള്ള ആ പഴക്കച്ചവടക്കാരി എല്ലാ ഫ്രൂട്ട്സും കൊടുത്തു. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് 2 പിടി അരി വാരി കൊണ്ടുവരും. അങ്ങനെ പോരുന്ന വഴിയിലൊക്കെ അരി എല്ലാം പോയി, ആകെ 2 മണിയെ ശേഷിച്ചിട്ടുള്ളൂ കയ്യില്. അതാ കൊട്ടയിൽ ഇടാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ എല്ലാം കൊട്ട നിറയെ രത്നങ്ങളും ഒക്കെയാണ്, അല്ലേ? ഭഗവാന് നമ്മൾ കുറച്ചെന്തെങ്കിലും കൊടുത്താൽ മതി, ഭഗവാൻ വാരിക്കോരിയാണ് നമുക്ക് തരിക, അല്ലേ? ആ ബ്രഹ്മലോക പുനരാവർത്തിനോർജുന മാമുപേത്യ തു കൗന്ദേയ പുനർജന്മന വിദ്യതേ.
ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം, അതായത് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ഭഗവാൻ എത്ര ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തരണേ അല്ലേ. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ പറഞ്ഞു. പാതാളം മുതൽ ബ്രഹ്മലോകം വരെ 14 ലോകം അല്ലെ, അതൊക്കെയും ഭൗതികമായിട്ടുള്ള ലോകം തന്നെ, പ്രപഞ്ചമാണ്. അപ്പൊ ജനിമൃതികളും ദുഃഖങ്ങളും ഒക്കെ എല്ലാവിടെയും ഉണ്ട്. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തില് അല്ലെങ്കിൽ കൽപ്പാന്തത്തില് ബ്രഹ്മാവും കൃഷ്ണഭക്തന്മാരും ഒക്കെ ആധ്യാത്മിക പ്രപഞ്ചത്തിലെ തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങളില് ഇഷ്ടാനുസരണം വന്നു ചേരുകയാണ് അല്ലെ. ഇപ്പൊ ബ്രഹ്മാവിന്റെ ഈ ചതുർയുഗം എന്ന് പറഞ്ഞാല് അതിന്റെയൊക്കെ കാലഗണന ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സത്യയുഗം 4 യുഗം കഴിയുമ്പോഴാണ് ചതുർയുഗം. സത്യയുഗത്തില് 17,28,000 വർഷമാണ് കാലം ദൈർഘ്യം. ത്രേതായുഗത്തിൽ 12,96,000 വർഷം. ദ്വാപരയുഗത്തിലോ 8,64,000 വർഷം. കലിയുഗമോ 4,32,000 വർഷം. അപ്പൊ ഇത്രയും ലക്ഷങ്ങളോളം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു കൽപ്പം എന്ന് പറയണത്. അല്ല, ഒരു കൽപ്പം അതല്ല, 1000 ചതുർയുഗം കഴിയണം. അതാണ് ഒരു കൽപ്പം. അതാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അത്രയും തന്നെയാണ് രാത്രി. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസോ അല്ലെ 3,11,40,000 വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയണത്. ഈ കാലഗണനയൊക്കെ നമുക്ക് ഓർക്കാൻ കൂടി പറ്റുന്നതല്ല. അത്രയും വലിയ കാലഗണനയാണ്. ഇപ്പോ ഈ ഭൗതിക ലോകത്തിലെ ബ്രഹ്മലോകം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സത്യലോകം എന്നും പറയും. അതിന്ന് താഴെയുള്ള ഓരോ ലോകങ്ങളും എല്ലാവിടെയും ജനിമൃതികളും ദുരിതപൂർണമായിട്ട് സ്ഥലങ്ങൾ തന്നെയാണ്. ഭഗവാന്റെ ആ ധാമത്തിലേക്ക് ഏറ്റവും മുകളിലുള്ള വൈകുണ്ഠ ലോകങ്ങളിലെ മുകളിലുള്ള ആ ഗോലോക വൃന്ദാവനത്തില് അവിടെ പരമപദത്തിലെത്തിയാല് പിന്നെ ജന്മമില്ല. 21 അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യന നിവർത്തന്തേ തഥാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. വീണ്ടും വ്യക്തമാക്കി തന്നു അല്ലേ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടങ്ങി വരേണ്ടതില്ല. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ടുതന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തും. ഭഗവത്ഗീത നമ്മൾ പഠിച്ചു. എല്ലാം ഭഗവാൻ വെളിപ്പെടുത്തി തന്നു അല്ലേ. എല്ലാവിധ അറിവുകളും നമുക്ക് തന്നു. ആ ചിന്താമണി ധാമത്തിനെ കുറിച്ച് പറഞ്ഞു തന്നു. സർവ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് അല്ലെ ആ പരമ ധാമത്തിനെ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന്. അപ്പൊ മണിമന്ദിരങ്ങൾ നിറഞ്ഞതാണ് ഭഗവാന്റെ ലോകം. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യ സാധനങ്ങള് നൽകുന്ന കൽപ്പവൃക്ഷങ്ങള് ലക്ഷക്കണക്കിന് ഉണ്ട് അവിടെ. അതുപോലെ ലക്ഷക്കണക്കിന് സുരഭി പശുക്കളുണ്ട്. 1000 ലക്ഷ്മിമാരാല് പരിസേവിതനായിട്ടുള്ള ഗോവിന്ദനാണ് അവിടെ അല്ലെ. അപ്പോ ഭക്തിമാർഗം സ്വീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവത്ഗീത പഠിക്കുന്നുണ്ട് നമ്മള്. അത് ഒരു ശുദ്ധ കൃഷ്ണഭക്തനിൽ നിന്ന് തന്നെ കേട്ട് പഠിക്കണം. നമ്മളിപ്പോ ശ്രീല പ്രഭുപാദിന്റെ ഭഗവത്ഗീത യഥാരൂപാണ് പഠിക്കണത് അല്ലെ. ഒരു ഭക്തന് മാത്രമേ ഭഗവത്ഗീത മനസ്സിലാക്കാനും സാധിക്കുള്ളൂ എന്നാണ്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ നാമരൂപങ്ങൾ
ലീലകൾ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത് ഈ അധ്യായത്തിൽ നിന്ന് അല്ലേ? ഇപ്പൊ നമ്മള് വേറൊരു കാര്യമാണ്, ഗോപീചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. ഗോപീചന്ദനം ധരിച്ചാല് ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല അല്ലേ? ഇസ്കോൺ ഡിവോട്ടീസ് ധരിക്കുന്നതാണ് ഗോപീചന്ദനം കൊണ്ടുള്ള തിലകധാരണം. അപ്പൊ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തരാവും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഗർഗസംഹിത പറഞ്ഞിട്ടുള്ളതാണ്. സത്യനിഷ്ഠയോടെ നമ്മള് ജീവിക്കണം അല്ലേ? അതാണ് ബ്രാഹ്മണ്യം എന്ന് പറയണത്. അല്ലാതെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ടല്ല ബ്രാഹ്മണനാവുന്നത്. ഇപ്പോ ഉദാഹരണമായിട്ട് ഒരു ഈ ഉപനിഷത്തിലെ ഒരു കഥ നമുക്ക് പറയാം. എന്താണ്, ജബാല എന്നുള്ള ഒരു ദാസ്യ സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ മകനാണ് സത്യപാലൻ എന്ന്. അപ്പോ ഒരു 8 വയസ്സൊക്കെ പ്രായമായപ്പോഴ് അമ്മോട് പറഞ്ഞു, അമ്മ എനിക്കും പഠിക്കണം, വിദ്യ അഭ്യസിക്കണം എന്ന്. അപ്പൊ പറഞ്ഞു, അവിടെ അടുത്തൊരു ഗുരു ഉണ്ട്, ആ ഗുരുവിന്റെ അടുത്ത് നീ പൊക്കോളൂ പറഞ്ഞു. അങ്ങനെ അവിടെ പോവാണ്. അവിടെ പോയപ്പോ ഗുരു ചോദിച്ചു, നീ ബ്രാഹ്മണനാണോ എന്ന് ചോദിച്ചു. എനിക്ക് അറിഞ്ഞുകൂടാ, അമ്മയോട് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് പോവാണ്. അപ്പൊ അമ്മ ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, മോനെ, ഞാനൊരു ദാസി, ഞാനൊരു ശൂദ്ര സ്ത്രീയാണ്, നിന്റെ പിതൃത്വം അതെനിക്കറിയില്ല എന്ന് പറയാണ്. അതേപോലെ ആ കുട്ടി ആചാര്യന്റെ അടുത്ത് ചെന്ന് പറയാണ്. അപ്പൊ ആചാര്യൻ പറഞ്ഞു, നീ ചമത കൊണ്ടുവാ, നിന്റെ ഉപനയനം ഞാൻ നടത്താം, സത്യം പറഞ്ഞ നീ ബ്രാഹ്മണൻ തന്നെയാണ് എന്ന്. അപ്പോ സത്യം പറയാ എപ്പോഴും നമ്മള് അതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് കുറച്ച് സമയം ഉള്ളത് കൊണ്ട് നമ്മൾ ഒരു കഥ നോക്കാം. ഏത് കഥയാണ് വേണ്ടത്? ഭഗവാന്റെ കഥ തന്നെ, അല്ലാണ്ട് എന്താ. അപ്പോ ഈ ബ്രഹ്മമോഹന ലീല അതാവട്ടെ. ബ്രഹ്മസംഹിതയൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് വന്നതല്ലേ. അപ്പൊ നേരെ ഉച്ച സമയത്ത് ഭഗവാൻ ഇങ്ങനെ പശുക്കുട്ടികളെയൊക്കെ മേച്ച് കൂട്ടുകാരോടൊത്ത് ഇങ്ങനെ നടക്കണു. അതിമനോഹരമായിട്ടുള്ള കാളിന്തി തീരത്ത് ആ പച്ചപ്പുല്ലുകളൊക്കെ ധാരാളം ഉള്ള സ്ഥലത്ത് പശുക്കളെയൊക്കെ വിട്ടിട്ട് എല്ലാവരും ഉച്ചഭക്ഷണത്തിനിരിക്കുകയാണ്. ചുറ്റും എല്ലാവരും ഇരുന്നു. അപ്പൊ എല്ലാവരും നടുവില് കൃഷ്ണൻ, ബാക്കി എല്ലാരും ചുറ്റും ഇരിക്കുകയാണ്. അപ്പൊ ഒരു താമര പോലെയാണ് അല്ലെ, നടുക്കിലെ ആ കറുത്ത ഭാഗങ്ങൾ ഉണ്ടാവും. അങ്ങനെ കൊമ്പും വടിയും ഒക്കെ അരയിൽ തിരികി അങ്ങനെ ഒരു ഉരുളയും പിടിച്ചിട്ട് മനോഹര വാക്കുകളൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഇങ്ങനെ രസിപ്പിച്ചും ചിരിപ്പിച്ചും കൊണ്ടാണ് അല്ലെ. അങ്ങനെ എല്ലാവരും ആശ്ചര്യപ്പെടും. അങ്ങനെ അദ്ദേഹം ഭുജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ബ്രഹ്മാവ് തന്റെ മായ കൊണ്ട് മഹിമ അതിശയം, ഇത് ഭഗവാൻ തന്നെയാണോ ഈ ഇതുപോലെ കാട്ടിക്കൂട്ടുന്നത്? ഈ പശുക്കളുടെ പിന്നാലെ ഓടുന്നു, കുറെ ചോറ് എടുത്തിട്ട് മറ്റൊരാളുടെ വായിൽ വെച്ച് കൊടുക്കണു, മറ്റൊരാളുടെ പാത്രത്തിൽ നിന്ന് ചോറ് വാരി കഴിക്കുന്നു. അപ്പൊ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പശുക്കുട്ടികളെയൊക്കെ മറിച്ചു. അപ്പൊ കുട്ടികൾ പശുക്കളെ കാണാതെ പരിഭ്രമിക്കുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം, നിങ്ങൾ ഇരുന്ന് ആഹാരം കഴിക്കൂ എന്ന് പറഞ്ഞ് പകുതി ഉരുളയുണ്ട് കയ്യില്, അതും കൊണ്ടാണ് പോണത്. പോയപ്പോ ബ്രഹ്മാവ് ഈ കുട്ടികളെ മറിച്ചു. അപ്പൊ എന്താ ചെയ്യാ? എല്ലാവരുടെയും പകരത്തിന് സ്വയം അത്രയും സ്വരൂപം എടുക്കുകയാണ് കൃഷ്ണൻ. അങ്ങനെ സർവാത്മകനായിട്ടുള്ള ആ ഭഗവാൻ എന്താ സാധിക്കാത്തത് അല്ലെ? ഗോപന്മാരുടെയും പശുക്കുട്ടികളുടെയും ഓടക്കുഴലിന്റെയും ഉറിയുടെയും ചട്ടികളുടെയും എല്ലാത്തിന്റെയും സ്വരൂപം എടുക്കുകയാണ്. സർവം വിഷ്ണുമയം എന്നുള്ള വാക്ക് ഇവിടെ സ്പഷ്ടമാക്കുകയാണ് ചെയ്യണത്. അങ്ങനെ വൈകുന്നേരമായി.
അങ്ങനെ ഗൃഹങ്ങളിലേക്ക് യാത്രയാവണം അല്ലേ? അപ്പൊ ഒരാൾക്കും തിരിച്ചറിയാൻ സാധിക്കില്ല. ഒരു കുട്ടിയുടെ ട്രൗസർ, അതിലൊരു കറയുണ്ടായിരുന്നു, മാങ്ങാക്കറ. അതുപോലെ ഒരു കറ അപ്പോഴും ഉണ്ട്. അങ്ങനെ എല്ലാം സൂക്ഷ്മമായിട്ടുള്ളത് എല്ലാം ഉണ്ട്. അത് ഒരു തരത്തിലും തിരിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ ഭഗവാൻ തന്നെ ഗോപികൾക്കും പശുക്കൾക്കും ഒക്കെ പുത്രനായിട്ട് വർത്തിച്ചു. അങ്ങനെ അപാരമായിട്ടുള്ള ഭക്തവാത്സല്യം അതാണ് ഇവിടെ നമുക്ക് കാണുന്നത് അല്ലേ? അപ്പോ ഈ ബലരാമൻ ഇതൊക്കെ മനസ്സിലായി. ധ്യാനിച്ചു നോക്കിയപ്പോഴ് എല്ലാം ഭഗവന്മയമായിട്ട് കാണുകയാണ്. അങ്ങനെ ഒരു കൊല്ലം ഇത് തുടർന്നു. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ബ്രഹ്മാവ് നോക്കുകയാണ് എന്താ ഇവിടുത്തെ സ്ഥിതി. നോക്കിയപ്പോ എന്താ, എല്ലാം പണ്ടത്തെ പോലെ തന്നെ ആ പശുക്കുട്ടികളോടും ഗോപന്മാരോടും കൂടെ കളിച്ച് നടക്കുകയാണ്. ആശ്ചര്യപ്പെട്ടു അല്ലേ? താൻ മറിച്ച കുട്ടികളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ഇവരേതാണ്? വാസ്തവ ഗോപന്മാരെ ഏതാണ് അറിയണില്ല, മായാമയന്മാരെ ഏതാണ് അറിഞ്ഞൂടാ. ഒന്നും അറിയാത്ത ബ്രഹ്മാവ് മോഹിതനായി. അപ്പോഴേക്കും ഇതാ ഒരു മാറ്റം വരുന്നു. ഗോപന്മാരും പശുക്കുട്ടികളും ഒന്നും കാണാനില്ല. സർവത്ര ഭഗവത് രൂപമാണ് കാണാൻ പറ്റുന്നത്. ഓരോ ഗോപനും ഓരോ പശുക്കുട്ടിയും ഓരോ സാധനങ്ങളും ഭഗവന്മയമായിട്ട് കാണാണ്. ഓരോ ഭഗവത് സമീപത്തിലും അതെ ശ്രീപാദ സേവ ചെയ്തുകൊണ്ടിട്ട് സകല ദേവതമാരെയും കാണുകയാണ്. കൂട്ടത്തില് സർവത്ര തന്നെയും ബ്രഹ്മാവ് കാണുകയാണ്. അങ്ങനെ ഓരോ ഭഗവത് സ്വരൂപത്തിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചപ്പോഴും ഓരോ പൊടികൾ പോലെ ബ്രഹ്മാണ്ട കോടികള് ഭ്രമിക്കുന്നതായിട്ട് കാണപ്പെട്ടു. എന്തൊരാശ്ചര്യം! ഒന്നും അറിയാൻ ശക്തനല്ലാതെ മോഹാത്സ്യപ്പെട്ട് താഴെ വീഴാണ് ബ്രഹ്മാവ്. അപ്പൊ ഉടനെ എല്ലാം മറച്ചു ഭഗവാൻ. അങ്ങനെ തൃക്കൈയിൽ പകുതി ഉരുളയും പിടിച്ചിട്ട് പശുക്കളെ അന്വേഷിച്ച് നടക്കുന്ന ഭാവത്തില് അങ്ങനെ പിന്നെ ദർശനം കൊടുക്കുകയാണ് ബ്രഹ്മാവിന്. അപ്പോ അവൾക്ക് മനസ്സിലായി തെറ്റുപറ്റി. ദണ്ഡം പോലെ വീണു കാൽക്കല്. അങ്ങനെ ബ്രഹ്മാവ് ആനന്ദ അശ്രുക്കളൊക്കെ പൊഴിച്ച് ആ ശ്രീപാദ പത്മങ്ങളെയൊക്കെ തന്റെ അശ്രുക്കളാലെ തന്നെ അഭിഷേകം ചെയ്യാണ്. പിന്നെയും വന്നിച്ചു ബദ്ധാഞ്ജലി കൂപ്പിയിട്ട് സ്തുതിച്ചു. അങ്ങനെയാണ് ബ്രഹ്മസംഹിത നമുക്ക് കിട്ടിയത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു.